എല്ലാവർക്കും നിഷ റോസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കുമ്പളങ്ങ പുളിശ്ശേരിയാണ്. ഇതാണ് കുമ്പളങ്ങ. ഈ കുമ്പളങ്ങ ഞാൻ 1/2 കിലോ എടുത്തിട്ടുണ്ട്. അത് കുരു നീക്കി അതിൻ്റെ സ്കിന്നും നീക്കി ചെറിയ കഷണങ്ങളാക്കി നുറുക്കി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. 1/2 കിലോ. 3 പച്ചമുളക്, വലിയ സൈസ് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. 1/2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കിയത്, 1/2 ലിറ്റർ തൈര്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, 1/2 മുറി തേങ്ങ ചിരകിയത്, മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ജീരകം, ടീസ്പൂണിനാണ്, 1/4 സ്പൂൺ ഉലുവ, 3 വറ്റൽമുളക്, ഉള്ളി, ചെറുതായി അരിഞ്ഞ ഉള്ളി, കടുക് പൊട്ടിക്കുന്നതിനായിട്ട് ഉലുവായും മുളകും ഉള്ളി അരിഞ്ഞതും കടുക് പൊട്ടിക്കുന്നതിനായിട്ടാണ്. അരപ്പിനുള്ളതാണ് ഇത്. 3 മഞ്ഞളും ജീരകവും തേങ്ങാ ചിരവിയതും. പച്ചമുളക് നമുക്ക് അരപ്പിനായിട്ട് ചേർക്കണ്ട. പച്ചമുളക് നമുക്ക് ഇത് വേവിക്കുമ്പോൾ ഇതിനകത്ത് ഈ കുമ്പളങ്ങ വേവിക്കുന്നതിനകത്ത് തന്നെ ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. സ്റ്റൗ ഓണാക്കി ഞാൻ ഒരു കുക്കർ അടുപ്പി വെച്ചു. അതിലേക്ക് ഞാൻ ഈ കുമ്പളങ്ങ കഷ്ണം ഇട്ടു. അതിനുശേഷം നമ്മൾ ഇടുന്നത് പച്ചമുളക് കീറിയത്, ഇഞ്ചി, സവോള അരിഞ്ഞത്, ഇത്രയും വിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. 1 ഗ്ലാസ് വെള്ളം. അതിനുശേഷം നമ്മൾ ഇതൊന്ന് പതുക്കെ ഇങ്ങനെ ഇളക്കി. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതിന് വേകുമ്പോൾ തന്നെ ഇതിൽ വെള്ളം വരും. അതുകൊണ്ട് നമുക്ക് ഈ 1 ഗ്ലാസ് വെള്ളം മതി. അതിൻ്റെ കൂടെ നമുക്ക് സ്വല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ട് ഒന്ന് നമുക്ക് മിക്സ് ആക്കിയതിന് ശേഷം കുക്കർ അടച്ചു വെക്കാം. എന്നിട്ട് 4 വിസിൽ വരട്ടെ. അത് അപ്പോഴത്തേക്ക് ഇത് തയ്യാറാവും. വിസിലടിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് തുറന്നു നോക്കാം. വേണ്ട, ഇത് വെന്ത് പാകമായി. ഇതാ വെന്ത് കഴിഞ്ഞു. വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിന് സ്വല്പം ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പിടാം. ഇത് അരപ്പിടുന്നു. അരപ്പിട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ഞാൻ തേങ്ങയും ജീരകവും മഞ്ഞളും കൂടെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. വെണ്ണ പോലെയാണ് ഞാൻ ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാം. ഞാൻ സ്റ്റവ് ഓണാക്കട്ടെ. ഇനി ഇതൊന്ന് തിളയ്ക്കണം, നന്നായിട്ട് തിളയ്ക്കണം. ഇതിപ്പോൾ ഇതാണ്ട് തിളച്ചു തുടങ്ങി, തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് തണുക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് തൈര് നമുക്ക് കടഞ്ഞെടുക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞു. തണുത്തിട്ടുണ്ട്. എന്നാൽ സ്വല്പം ചൂടും വേണം. തീരെ തണുത്ത് പോകരുത്. ചെറുതായിട്ടൊന്ന് തണുത്താൽ മതി. ഇനി നമുക്ക് ഈ തൈര് ഇതിലേക്ക് ഒഴിക്കാം. ഞാനിതിട്ട് കടഞ്ഞെടുത്ത തൈരാണ്. സ്വല്പം ഒന്ന് കടഞ്ഞെടുക്കണം, കട്ടയായിട്ട് കിടക്കും. അല്ലെങ്കിൽ വേണ്ട, പുളിശ്ശേരിക്കകത്തോട്ട് ഇങ്ങനെ വേണം തൈര് ഒഴിക്കാൻ. അപ്പം അത് പിരിഞ്ഞു പോകുകയില്ല. അതിനാണ് തണുക്കാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്വല്പം തണുത്തതിന് ശേഷം നമ്മളത് തൈര് ഒഴിച്ചു. ഇനി നമുക്കിതിനെ കടുക് പൊട്ടിക്കാം. അപ്പം ഞാൻ പാൻ അടുപ്പി വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു. ഇതിലേക്ക് നമുക്കിനി ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി മൂത്ത് വരട്ടെ. ഇതിന് കടുക് പൊട്ടിക്കുമ്പോൾ, പുളിശ്ശേരിക്ക് കടുക് പൊട്ടിക്കുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളി അരിഞ്ഞിടുന്നത് നല്ലതാണ്. അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഉള്ളി നല്ലപോലെ ബ്രൗൺ നിറമായിട്ട് അതിന് ശേഷം
നമുക്ക് കടുക് അതിലേക്ക് ഇടാം. അപ്പം വേഗത്തിലത് പൊട്ടിക്കോളും. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ കുറച്ച് വെക്കണം. സ്റ്റൗ കുറച്ച് വെച്ചതിന് ശേഷമേ നമുക്ക് ഇതിലേക്ക് ഉലുവ 1/4 സ്പൂൺ ഉലുവ വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ ഇടാനുള്ളതാണ്. അപ്പോൾ തീ നമുക്കിപ്പോൾ കുറച്ച് വെക്കാം. കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇടുമ്പോൾ നല്ല സ്മെല്ലാണ് ഈ കറിക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഈ പുളിശ്ശേരിക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ വേണം കടുക് പൊട്ടിക്കാൻ. കരിഞ്ഞു പോകരുത് മുളക്. ഒന്ന് മൂത്ത് ചുമന്ന് വന്നാൽ മതി. ഇതിപ്പോൾ റെഡി ആയി കഴിഞ്ഞ് ഉലുവായും പൊട്ടി തുടങ്ങി, മുളകും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കെടുത്ത് ഒഴിക്കാം. ഇതിപ്പം നമുക്ക് ഇതിലേക്ക് ഇടാം. കടുക് പൊട്ടിച്ച് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് അപ്പോൾ ഇത് പുളിശ്ശേരി റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. സ്വാദിഷ്ടമായ കുമ്പളങ്ങ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. താങ്ക് യു.